The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. Namaste. कैसे हो सब लोग? सब गुजिए गया? कई दिनों के बाद 10वीं कक्षा के फाड़ भाग पढ़ाने के लिए फिर भी मैं आपके सामने पहुंचा है। कभी आपको याद होगा, आयाम कलाम के बहाने नामक पाठ पढ़ाने के बाद मैं आपको नहीं पढ़ाया था। आपकी प्रिय राधिका जी ने दो फाड़ भाग आपको पढ़ाया है। एक तो बहुत मजेदार कथापात्र चार्ली चैपलिन की एक छोटी जीवनी, और उसके बाद बहुत छोटी कविता, केवल 8 पंक्तियों से भरा हुआ एक छोटी कविता अघाल, और उसके बाद वो भी आप लोग अच्छी तरह से पढ़ा होगा, ठीक है? ठीक है, फिर उसके बाद राधिका जी ने आपको ठाकुर का कुआ नामक प्रेमचंद की कहानी पढ़ाने के लिए शुरू किया था। पहला भाग तो पढ़ाया है आपको, तो आज मैं तो उसका बाकी भाग पढ़ाने के लिए आपके सामने मौजूद हैं, ठीक है? और एक भाग भी है। अभी सबसे पहले हम तो जिस प्रकार बेबहुटी नामक पाठ पढ़ाते हैं, उस समय जितना नोट्स मुझे भेज दिया था जांच करने के लिए, लेकिन अभी उतना नोट्स आप तो नहीं भेज देता है। कभी बहुत ज़्यादा अभी एक साथ आप पढ़ रहा होगा, जो भी हो, लेकिन ठीक तरह से आप अपना पुस्तिका या फाइल में जो लिखा है वो तो मुझे भेज देना है। मैं वो तो जांच करके आपको लाउड नहीं भेजूंगा, लेकिन फिर भी, लेकिन आपको मुझे दे सकता है, मैं तो वो पढ़ेंगे। और एक खुशी की बात भी है, अगला हफ्ता में कभी तो हम लोग तो कभी गूगल मीट के द्वारा आप लोगों से बातचीत भी करने के लिए निश्चय कर रहा है। हम एक साथ मिलने का अवसर भी मिलेंगे, ठीक है? तो कभी याद होगा आपको पिछले कक्षा में ठाकुर की वो बहादुरी के बारे में कहते हैं, और वो पूरा सा पूरा धोखा बाकी सब लोगों को धोखा देने के बारे में कहते हैं। फिर वो बुखार हुए जोकू को पानी पिलाने के लिए गंगी ने अभी ठाकुर के कुएं से पानी लेने के लिए वो वहाँ पे पहुँचा है, तो रात के समय वहाँ पे पहुँचा है। फिर उस समय वो ऐसा सुना था कि वहाँ पे 4-5 बेफ्रिक लोग, कोई काम के बिना जो लोग रहते हैं, ऐसे लोग वहाँ पे वो ठाकुर के बारे में और समाज में होने वाले घटनाओं के बारे में बातचीत कर रहे हैं, वो आप लोग पढ़ा होगा, ठीक है? गंगी ये सब तो सुन रही थी, तो उसका बाकी भाग सुनो। इसी समय गंगी कुएं से पानी लेने पहुंची। ई നേരത്താണ് ഗംഗി ആ കിണറിൽ നിന്നും വെള്ളം കോരാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്। കുപ്പി കി ധുന്ധലി റോഷ്നി കുയേ പർ ആ രഹിതി, പഴയകാലത്ത് വീടുകളിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന മണ്ണെണ്ണ വിളക്കാണ്, ആ വിളക്കിൽ നിന്ന് വരുന്ന വെളിച്ചമാണ് ഈ പറയുന്നത്, അതാണ് കുപ്പിക്ക് ധുന്ധലി റോഷ്നി എന്ന് പറഞ്ഞാൽ. അപ്പോൾ മണ്ണെണ്ണ വിളക്കിൽ നിന്ന് ചെറിയ നേരിയ വെളിച്ചം ആ കിണറിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു। ഗംഗി ജഗത്ക്ക് ആഡ്മേ ബൈട്ടി മൗക്കാക്ക ഇന്തസാർ കർണയിലേക്ക്, ഗംഗിയാണെന്നുണ്ടെങ്കിലോ ജഗത് എന്ന് പറഞ്ഞാൽ ഓ കുയക്കി ജഗത്, ആ കിണറിൻ്റെ ആൾമറ തിട്ടുണ്ടാവുമല്ലോ മതിൽ പോലെ, ആ മതിലിൻ്റെ പിന്നിലായിട്ട് കുറച്ച് ദൂരത്തായിട്ട് മറഞ്ഞ് മൗക്കിക്ക് ഇന്തസാർ കറിയീത്തി എന്ന് പറഞ്ഞാൽ അവസരം കാത്ത് ഗംഗി അവിടെ പതിഞ്ഞ് ഇരിക്കുകയായിരുന്നു. ക്യോങ്കി കൊയി ഉസേ പക്കടത്തോ ക്യാ ഹോഗാ, ഹാത് പാവ് തുറവാ കരേങ്കി, ഈ ക്യാ വോ സബ്സെ പെഹലെ കഹാ ഹേ,
इसलिए वो गंगी वो कुएं की जगत के आंट में भाइट कर वो मौके का इंतजार कर रही थी कारण अवसर गातावल अगर अवे इको ठीक है समझ में आते क्या इस कुएं का पानी जरा घाव पीता है अवे मनस ई किणर वे ग्राम एल कुन पेटे अवे अवड़े अवड़िंग ओर मन चिंत कमसम काो कम चल एपड़ाण अवड़े आल्ल इवे एटो पतो आल्ला कूड़च पलूं पलूं पर अब अवरुमारी पेरत वे गंग मेल किणरी पोवान अब अवड़ शब्दमी वेम कोरी अदे गंगी अवड़ीवसर का मनसूड ओर चिंतिंग कटन वरुक तोह ई किणर वे ग्राम एल कुन पेटे कुटा पचात किसी के लिए रूक्नी आर्कूर तटसूल सिर्फ ए बदन सिंह नहीं बर सकते पक्षे निर्भाग्यवान्मर ई अलम कुन पेटो अल वे निो ए गंगी अवड़े चिंतो ठीक है तो अगल अनुच्छेद समझ में आते क्या मातृभाषा में भी कहते हिंदी में भी कहते हिंदी कहना का उद्देश्य ऐसे होते हैं कि ज़्यादा हिंदी सुने तो आपको हिंदी में बातचीत कर सकते हैं गुद आपको लिखने की क्षमता भी बढ़ जाएंगी ठीक है बाकी देखो गंगी का विद्रोही दिल रिवासी पाबंदियों और मजबूरियों पर चोटें करने लगा हम क्यों नीचे हैं और ये लोग क्यों ऊंचे हैं गंगी अवड़े इरुन्नु कोंड चिंतिक्कयाण അവളുടെ വിപ്ലവകരമായിട്ടുള്ള വിദ്രോഹിതിൽ എന്ന് പറഞ്ഞാൽ വിപ്ലവകരമായിട്ടുള്ള മനസ്സ് സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ ശബ്ദമുയർത്താനുള്ള ഒരു ചങ്കുറ്റത്തോടുകൂടിയുള്ള മനസ്സ് ആയിട്ടാണ് അവൾ ഇരിക്കുന്നത് അതുകൊണ്ടാണ് ഇവിടെ വിദ്രോഹിതിൽ എന്ന് പറയുന്നത് വിദ്രോഹിതിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും വിപ്ലവകരമായിട്ടുള്ള കാരണം സമൂഹത്തിൽ അനീതി നടക്കുന്ന സമയത്ത് അതിനെതിരെ ശബ്ദമുയർത്താനുള്ള കഴിവ് ഉണ്ടാവുന്ന അവസ്ഥ അപ്പോൾ ഇവിടെ ഗംഗിക്ക വിദ്രോഹിതിൽ ഗംഗയുടെ ആ വിപ്ലവകരമായിട്ടുള്ള മനസ്സ് റിവാസി പാബന്ധിയും ചില നിഷ്ഠകൾ സമൂഹത്തിലുണ്ടാവില്ല ചില ചിട്ടകളും കാര്യങ്ങളൊക്കെ അപ്പോൾ ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില നിഷ്ഠകൾ ഒരു കാലഘട്ടത്തിൽ നിശ്ചിതമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അമ്പലങ്ങളിൽ പോകാൻ പാടുള്ളൂ അതുപോലെ തന്നെ ജാതി പ്രഥ എന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥ ഉന്നത ജാതിക്കാര് താഴ്ന്ന ജാതിക്കാര് എന്നൊക്കെയുള്ള വ്യവസ്ഥകൾ ഒക്കെ ഉണ്ടായിരുന്നു ഇപ്പോഴും പലരുടെയും മനസ്സിൽ അതുണ്ട് കാരണം മനുഷ്യത്വം യഥാർത്ഥ രീതിയിൽ ഉണ്ടാവാത്ത ആരൊക്കെയാണോ ഉള്ളത് അവരുടെ മനസ്സിൽ മാത്രമേ ഇപ്പോഴും ജാതി ചിന്തകളും ഉച്ചനീചത്വങ്ങളെ കുറിച്ചുള്ള ചിന്തകളും കൂടുതലായിട്ട് ഉണ്ടാവുള്ളൂ അല്ലാത്തവരുടെ മനസ്സിൽ ഒരിക്കലും അത് മുളയ്ക്കില്ല കാരണം ഇത് കാലം 21-ാം നൂറ്റാണ്ടാണ് അപ്പോൾ 21-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് അല്ലാതെ ജാതി വ്യവസ്ഥയ്ക്കല്ല പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ സ്കൂളിൻ്റെ സ്ഥാപക മാനേജറായിട്ടുള്ള സ്വാമി നിർമ്മലാനന്ദ യോഗി അധികം പറഞ്ഞിട്ടുണ്ടായിരുന്നു കാരണം മനസ്സ് ശുദ്ധമാക്കുകയാണ് വേണ്ടത് കാരണം നല്ല മനസ്സിൽ മാത്രമേ നമുക്ക് നല്ല ചിന്തകൾ ഉണ്ടാക്കാൻ കഴിയുള്ളൂ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായിട്ടുള്ള ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ തത്വങ്ങളും ഇത് തന്നെയാണ് മനുഷ്യൻ നന്നാവാൻ മനസ്സ് നന്നായാൽ മതി നല്ല മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ അവർ നല്ല മനുഷ്യരായിരിക്കും നല്ല മനുഷ്യരാകുമ്പോൾ നല്ല സമൂഹം കെട്ടിപ്പടുക്കാൻ കഴിയും ആ ബ്ലോഗ് ബി പ്രസ്തുത ഭാഗ സെ ഐസ സംജ്ഞനായ മനെ ജാതി പ്രതാക്കോ അംതോ തോടനായ ठीक है तो മാനവികതക്കോ പ്രധാനത ദേനായ മാനവികത മനുഷ്യത്വം മനുഷ്യത്വത്തിനാണ് നമ്മൾ പ്രാധാന്യം നൽകേണ്ടത് ठीक है സംജ്ഞ മാത്രമേക്ക അപ്പോൾ ഇവിടെ റിവാസ് പാബന്ദി എന്ന് പറയുന്നത് പഴയ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന നിഷ്ഠ ആ നിഷ്ഠയും അവർ മസ്ബൂരിയോം പർ ചോട്ടേം കർണേലിക്ക് മസ്ബൂരിയോം വിവശതകൾ കാരണം അതുകൊണ്ടുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ മസ്ബൂരിയോം വിവശത ബുദ്ധിമുട്ടുകൾ ഡിഫിക്കൽട്ടീസ് അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ എതിരെ അവളുടെ മനസ്സിൽ ചെറിയ ചെറിയ വേദനകൾ തുടങ്ങി മുറിവേൽക്കുന്നതായിട്ട് അവൾക്ക് ഫീൽ ചെയ്തു എന്നിട്ട് അവൾ ചിന്തിക്കുകയാണ് ഹം ക്യോ നീച്ചേ ഹേ അവർ ഏ ലോ ക്യോ ഊഞ്ചേ എന്നിട്ട് അവൾക്ക് തോന്നുകയാണ് എന്തുകൊണ്ടാണ് ഞങ്ങൾ താഴ്ന്ന ജാതിയിലുള്ളവരായത് എന്തുകൊണ്ടാണ് ഇവർ ഉയർന്നവരാണ് എന്ന് പറയപ്പെടുന്നത് കാരണം അവരുടെ പ്രവൃത്തികളും കാര്യങ്ങളും ഇവരുടെ പ്രവൃത്തികളും കാര്യങ്ങളും ഇതിനെ കമ്പാരിസൺ ചെയ്തുകൊണ്ട് അവളുടെ മനസ്സിൽ തോന്നുകയാണ് എന്തുകൊണ്ടാണ് ഇവരെ ഉന്നത കുലത്തിൽപ്പെട്ടവരെന്ന് പറയുന്നത് തൊട്ട് മുകളിലുള്ള പാരഗ്രാഫിൽ നമ്മൾ പഠിച്ചിരുന്നു അദ്ദേഹം മുഴുവൻ കള്ളത്തരങ്ങൾ ടാക്കൂർ എന്ന് പറയുന്ന ആ ഭൂ ഉടമ ജന്മി ആയിട്ടുള്ള വ്യക്തി എന്താ ചെയ്യുന്നത് കഴിഞ്ഞാൽ തനി കള്ളത്തരങ്ങളും മറ്റുള്ളവരുടെ കൊല്ലും കൊലയും ഒക്കെ മാത്രം ചെയ്തുകൊണ്ട് നടക്കുന്ന ആളാണ് എന്നിട്ടും പറയപ്പെടുന്നതോ ഇവർ മുഴുവൻ ഉയർന്നവരാണ് എന്നുള്ളത് അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകളാണ് അവളുടെ മനസ്സിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണ് ഇവരെ ഉന്നതരെന്ന് പറയുന്നത് ഞങ്ങളെ എന്തുകൊണ്ടാണ് താഴ്ന്നവർ എന്ന് പറയപ്പെടുന്നത് ഇസ്ലിയേക്ക് ഏ ലോക് ഗലേമേ താ ഡാലേത്തെ ഒരു പക്ഷേ കഴുത്തിൽ ചരടുകൾ മാത്രം ഇട്ട് നടക്കുന്നതുകൊണ്ടായിരിക്കുമോ
നിങ്ങളെ താഴ്ന്നവരെന്ന് പറയപ്പെടുന്നത് സ്വർണത്തിൻ്റെ ചെയിനോ അല്ലെങ്കിൽ രുദ്രാക്ഷത്തിൻ്റെ മാലയോ കാര്യങ്ങളൊന്നുമായിട്ടല്ല നടക്കുന്നത്. പ്രൗഢി കാണിക്കാൻ വേണ്ടി സ്വർണത്തിൻ്റെ ചെയിനോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടല്ല ഞങ്ങൾ നടക്കുന്നത്. വെറും ചരട് മാത്രമാണ്, ഞങ്ങളുടെ കഴുത്തൊക്കെ ചരട് മാത്രമേ ഇടിയിപ്പിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ചരട് മാത്രമേ ഞങ്ങൾ ഇട്ടിട്ടുള്ളൂ. ഇതുകൊണ്ടായിരിക്കുമോ ഞങ്ങൾ താഴ്ന്ന കുലത്തിൽപ്പെട്ടവരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ താഴ്ന്ന ജാതിയിൽ എന്ന് പറയപ്പെടുന്നത്? യാ തോ ജിത്നേ ഏക് സെ ഏക് ചണ്ടേ ഹേ. ഇവിടെ നോക്കൂ, യാ തോ ജിത്നേ ഏക് സെ ഏക് ചണ്ടേ ഹേ. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലോ ഓരോരുത്തരും ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള സൂത്രശാലികളാണ്. ചണ്ടേ ഹേ, സൂത്രശാലികളായിട്ടുള്ള ആൾക്കാർ, കാരണം അവർ മുഴുവൻ സൂത്രശാലികളായിട്ടുള്ള ആൾക്കാരാണ്. ചൊരി ഏക്കരെ, കള്ളത്തരങ്ങൾ മുഴുവൻ അവരാ ചെയ്യുന്നത്. ജാൽഫറേ ബിയേക്കരെ, ചതി വഞ്ചന പോലുള്ള കാര്യങ്ങളും അവരാ ചെയ്യുന്നത്. ജാൽഫറേ ദോക്കാതേന, വഞ്ചിക്കുക, മറ്റുള്ളവരെ പറ്റിക്കുക, ഈ വക പരിപാടികൾ ചെയ്യുന്നതും അവരാണ്. ജൂട്ടേ മുക്തിമേ ഏക്കരെ, തെറ്റായിട്ടുള്ള കേസുകളോ കാര്യങ്ങളോ ചെയ്യുന്നതും അവർ തന്നെയാണ്. ചൊരി ഏക്കരെ, ജാൽഫരേബ ഏക്കരെ, ജൂട്ടേ മുക്തിമേ ഏക്കരെ. ഗംഗയുടെ മനസ്സിൽ തോന്നുകയാണ്, ചൊരി ഏക്കറെ, കള്ളത്തരം ചെയ്യുന്നത് അവരാണ്. ജാൽഫറേബ ഏക്കറെ വഞ്ചന, ചതി, പറ്റിക്കുക, ഈ വക പ്രവൃത്തികൾ ചെയ്യുന്നതും ഈ പറയുന്ന ഉന്നത ജാതിക്കാര് എന്ന് പറയുന്നവർ തന്നെയാണ്. ജൂട്ടേ മുക്തിമേ ഏക്കറെ, കള്ളക്കേസുകൾ ഉണ്ടാക്കുന്നതും കള്ളത്തരത്തോടുകൂടി കേസിൽ ജയിക്കുന്നതും അതും അവർ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് അവർ തന്നെയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങൾ താഴ്ന്ന ജാതിയിലുള്ളവരെന്നും അവർ ഉയർന്ന ജാതിയിലുള്ളവരെന്നും പറയപ്പെടുന്നത്? ഇത് ഗംഗയുടെ മനസ്സിൽ വല്ലാത്ത ചിന്തകളായി മാറുകയാണ്. എന്നിട്ട് അവൾ ഓർത്തെടുത്ത് പറയുക, അപ്പം ഈ സ്റ്റാക്കൂറിനെ തോ ഉസ് ദിൻ ബേച്ചാരെ ഗഡരേക്ക് ഭേ ചുരാലീത്തി. എന്നിട്ട് ഗംഗി ഓർത്തെടുത്തുകൊണ്ട് പറയുക, ഈ സ്റ്റാക്കൂറിനെ തോ ഉസ് ദിൻ ബേച്ചാരെ ഗഡരേക്ക് ഭേ ചുരാലീത്തി അവർ ഭാത്മേ മാർക്കർ ഖാഗയാ. എന്നിട്ട് ഗംഗി ഓർത്തെടുത്തുകൊണ്ട് പറയുകയാണ്, അവളുടെ ഓർമ്മയിൽ വന്ന കാര്യം പറയുന്നത്, അബി ഈ ടാക്കൂറിനെ തോ, എന്നിട്ട് ഈ ടാക്കൂർ തന്നെ ഉസ് ദിൻ, ഒരു ദിവസം, ആ അന്ന് മുമ്പ് ബേചാരെ ഗഡ്രിയേക്ക്, ഒരു പാവപ്പെട്ട ആട്ടിടയൻ്റെ ബേഡ് ചുരാലിത്തി, ഒരാടിനെ കട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഭാത്മേ മാർഗ ഖാഗയ, എന്നിട്ടോ കൊന്ന് തിന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി പണ്ഡിത് കെ ഗർമെത്തോ ബാർഹോം മാസ് ജുവാ ഹോത്താഹേ. ഇനി പണ്ഡിതന്മാരുടെ വീടുകളിലാണെങ്കിലും ഉന്നത കുലത്തിലുള്ള പണ്ഡിത് യാപ്പെ പണ്ഡിത് മാനെ പൂജാരിക്ക് ലോകമൊക്കെ കയത്തെ ഹേ. പൂജാരി ലോകമോ ഉത്തർ ഭാരത് മേ ഇസെ പണ്ഡിത് ജി ബി കയത്തെ ഹേ, ഇസ്ലേ ഇസെ കയത്തെ. പണ്ഡിത് ജിക്ക് ഗർമേ ഹേത്തോ ബാറാ മഹീന, ബാറാ 12 മാസം എന്ന് പറഞ്ഞാൽ വർഷം മുഴുവൻ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും ജുവാ ഹോത്തെ, ചൂതുകളിയാണ് നടക്കുന്നത് അവിടെ മുഴുവൻ. എഹി സാഹുജി ഹേത്തോ, ഇനി സാഹുജി ആണെന്നുണ്ടെങ്കിലോ സബ്സെ പഹലെ സാഹുജി അപ്പു സുനാ സംജാവുക, സബ്സെ പഹലെ പാഠമേ കേത്തെ ഹേ ടാക്കൂർ ഔർ സാഹു കേവൽ ദോ ലോകോക്ക് കുവാ ഹോത്തെ ഹേ ഠീക്ക. തോ ഏ സാഹുജി, സാഹുജി ഏതോ ക്യാ കർ റഹേ, വോ തോ ഗീമേ തേൽ മിലാക്കർ ബേച്ചതെ ഹേ, ഗീമേ നെയ്യിൽ എണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് കള്ളത്തരം കാണിച്ചിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. കാം കറാലേത്തെ ഹേ, കഠിനമായിട്ട് പണിയെടുപ്പിക്കും. മസൂരി തേത്തെ നാനി മർത്തി ഹേ, വോ തോ ഏക് പ്രയോഗ് ഹേ, കാരണം അതിന് കൂലി കിട്ടണമെന്നുണ്ടെങ്കിലോ നാനിയും മരണം എന്ന് പറഞ്ഞാൽ അത്ര കാലം കഴിയണം, വളരെ കാലം കഴിഞ്ഞാൽ മാത്രമേ എന്ത് കിട്ടുള്ളൂ, അതിൻ്റെ കൂലി കിട്ടുള്ളൂ. പണി എടുപ്പിക്കുകയും ചെയ്യും, എന്നിട്ട് സമയത്തിന് അതിൻ്റെ കൂലി തരുന്നോട്ടില്ല താനും. യെസ് ഇസ് ബാത്മ ഏത്ത ഊഞ്ചേ, പിന്നെ ഏത് കാര്യത്തിലാണ് ഇവർ ഉന്നത കുലത്തിലാണെന്ന് പറയുന്നത്? ഗംഗയുടെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഗംഗയ്ക്ക് തോന്നുകയാണ്, പിന്നെ ഏത് കാര്യത്തിലാണ് ഇവർ ഉന്നത കുലത്തിലുള്ളവരാണ് എന്ന് പറയുന്നത്? ആം ഗലി ഗലി ചില്ലാത്തനെ, ഞങ്ങൾ തെരുവ് മുഴുവൻ നിലവിളിച്ചുകൊണ്ട് നടക്കുന്നില്ല. കി ആ ഊഞ്ചേഹേ, ഞങ്ങൾ ഉന്നതരാണ് എന്നൊന്നും ഞങ്ങളെവിടെയും പറഞ്ഞ് നടക്കുന്നില്ല. എന്നിട്ട് ഗംഗി പറയാണ്, കിസ് കിസ് ബാത്മേ ഹംസെ ഊഞ്ചേഹേ, പിന്നെ ഏതേത് കാര്യത്തിലാണ് ഇവർ ഉന്നതരാണ് എന്ന് പറയപ്പെടുന്നത്? അം ഗലി ഗലി ചില്ലാത്തനേ, തെരുവ് നടന്ന് ഞങ്ങൾ നിലവിളിക്കാറൊന്നുമില്ല. ചില്ലാന നിലവിളിക്കുക, തെരുവുകളിൽ മുഴുവൻ നടന്ന് ഞങ്ങൾ നിലവിളിക്കാറില്ല. ഹം ഊഞ്ചേഹേ ഹം ഊഞ്ചേഹേ, ഞങ്ങളാണ് ഉന്നതർ. കാരണം അവരുടെ പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങളാണ് ഉന്നതർ. എന്നിട്ട് ഞങ്ങൾ തെരുവുകളിൽ മുഴുവൻ ഞങ്ങളാണ് ഉന്നതർ എന്ന് പറഞ്ഞ് നടക്കുന്നൊന്നും ഇല്ല. ഇതൊക്കെ ഗംഗി ആ കിണറിൻ്റെ മറവിലിരുന്നു കൊണ്ട്, കാരണം ആൾക്കാർ പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ആ സമയത്ത് അവളുടെ മനസ്സിലൂടെ വരുന്ന ചിന്തകളാണ് ഈ പറയുന്നതൊക്കെ. ഏ അനിശ്ചിത്വ ബോ ധ്യാൻസെ പട്നായ ക്യുങ്കി പരീക്ഷമേ കൈ പ്രശ്ന പ്രസ്തുത അനിശ്ചയസ്തെ കൈ ഭാ പുസ്തകം. ഏക്തോ ഗംഗിക്ക് ചരിത്രഗത വിശേഷതായി, ഗംഗയുടെ സ്വഭാവ വിശേഷത എഴുതാൻ പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമൊക്കെ വരുന്നത് സമയത്ത് അങ്ങനെയുള്ള ചോദ്യം വരുന്ന സമയത്ത് ഈ പാരഗ്രാഫിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് എഴുതേണ്ടതായിട്ട് വരിക. ടീക്കേ, തോ ധ്യാൻസ് ഏ അനിച്ഛത്
पढ़ना है। कभी गांव में आ जाती हूँ तो दुष्ट कणकूड़कूड़िया का रसबरी आंकूं पर काम कूड़ी अर्थ पर कम ई स्त्री अन्य ताने जाति स्त्री का समय उन्नत कुलवर आग्रह नोट अदाणी पर ठीक है जैसे सबकी छाती पर साम लेटने लगता एल मनसल आगे और वेप्राल छाती पर साम लौटना परिभ्रम कम आ नोट रसबरी आंगों से जो रसबरी आंगों से जब वो देखते हैं तब उनके दिल पे माने उनके मन पे साम लौटने जैसे लगता है। रसबरी आंगों से मोशम कूड़ी नोक समय इवर मनसे वाला वेप्राणाइपुर परंतु गमन ऐह कि हम ऊंचे हैं अहंकार ऊँगान उन्नतर ठीक है। तो अगला निश्चय देखो कुएं पर किसी के आने की आहट हुई अब किणर आरो वे शब्द आहट पदशब्द कमु शब्द कलो शब्द अहट अब आरो किणर शब्द कुरेश कुएपर किसी के आने की आहट हुई कम किणर आरो वे शब्द कटी कम अब मनस आरो वा कुएपर किसी के आने की आहट हुई किणर आरो वा शब्द कड़ी आ किणर भागते आरो शब्द गंगी कू गंगी की चाती दग दग करने लगी गंग मन गंग हृदय मिडुप कूड़ा तक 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 शब्द परीक्ष पेपर डिस्ट्रिब्यूशन समय हिंदी अल बाकी सब्जक्ट हिंदी आल हापी आईटिंद എല്ലാവർക്കും ഫുൾ മാർക്ക് ആയിരിക്കുമല്ലോ അപ്പോൾ ഇവിടെ ഗംഗിയെ സംബന്ധിച്ചിടത്തോളം അവൾ അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുകയാണ് ആ നേരത്താണ് ആരോ വരുന്ന ശബ്ദം കേട്ടത് അതോടുകൂടി അവളുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി അവൾ കൂടുതൽ പേടിച്ചു വിറച്ചു എന്നർത്ഥം കഹി ദേഗ്ലേതു എങ്ങാനും പിടിക്കപ്പെട്ടാൽ ഗജബോജായി അവിടെ അന്യായം നടക്കും കാരണം എങ്ങാനും പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല കൈയും കാലും തല്ലി ഒടിച്ചിട്ടുണ്ടാവും സബ്സെ പല കഴുത്തേന കൊയ് ദേഗ്ലിയാത്തോ കേക്കരെങ്കിൽ ഹാത് പൗ തുടുവാ ദേത്തേങ്ങേ കൈയും കാലും തല്ലി ഒടിക്കും അപ്പോൾ അതാണ് അവൾക്ക് കൂടുതൽ പേടിയാവാൻ തുടങ്ങിയത് അവളുടെ മനസ്സിൽ പേടി വരാൻ തുടങ്ങി കാരണം എങ്ങാനും ഈ സമയത്ത് പിടിക്കപ്പെട്ടാൽ യാതൊരു സംശയമില്ല കാര്യം പോക്കാണ് ഗജബ് എന്ന് പറഞ്ഞാൽ അന്യായം അന്യായമാണ് അവിടെ പിന്നെ നടക്കുക ഏ ഗ്ലാദ്ഭീത്തോ ഒറ്റയടി അടിച്ചാൽ മതി നീച്ചിന്നപ്പടേ താഴത്തല്ലാണ്ട് പിന്നെ എവിടെ കിടക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റയടി അടിച്ചു കഴിഞ്ഞാൽ താഴത്ത് കിടക്കും എന്നുള്ള അർത്ഥം ഉസ്നെ ഗഡ ഔർ റസി ഉടാലി അവൾ മെല്ലെ കയറും ഗഡ കുടം ഉസ്നെ ഗഡ ഔർ റസി ഉടാലി അവൾ കുടവും കയറും മെല്ലെ എടുത്തു അവർ ജുക്കർ ചലത്തി ഹുയി എന്നിട്ട് കുനിഞ്ഞു കുനിഞ്ഞ് അവൾ പോയി ഏ കൃഷിക്ക് അന്തരസായമേ ജാക്കിടി ഹുയി എന്നിട്ട് ഒരു വൃക്ഷത്തിൻ്റെ നിഴലിൽ അവൾ പോയി മറഞ്ഞിരുന്നു ആദ്യം കിണറിൻ്റെ മതിലിൻ്റെ അടുത്താണ് ഇരുന്നത് അവൾ അപ്പോൾ കിണറിൻ്റെ അടുത്തേക്കാണ് ആരോ വരുന്നതായിട്ട് അവൾക്ക് കേട്ടത് അപ്പോൾ തന്നെ എന്ത് ചെയ്തു അവൾ മെല്ലെ കുനിഞ്ഞ് ആ മര തൊട്ടടുത്തുള്ള ഒരു മരത്തിൻ്റെ മറവിൽ പോയി നിന്നു കബ് ഇൻ ലോങ്കോ ദയാതേ കിസിപ്പ ഇവർക്ക് ആരോടെങ്കിലും ഒരു വല്ല ദയ വല്ലതും തോന്നുമോ ഒരു ദയം തോന്നാത്ത ആൾക്കാരാണ് ബേജാരെ മഹങ്കുക്കോ ഇത്ര മാറാ കി മഹിനോ ലഹു ദുഃഖതരഹ പാവം ബേജാര പാവം പാവപ്പെട്ട മഹങ്കു എന്ന് പറയുന്ന മഹങ്കുവിനെ അവർ ഇത്രത്തോളം അടിച്ചിട്ടുണ്ടായിരുന്നു ഇത്ര മാറാത്ത കി എത്രത്തോളം അടിച്ചിട്ടുണ്ടായിരുന്നേ കി മഹിനോ മാസങ്ങളോളം ലഹു ദുഃഖതരഹ എന്ന് പറഞ്ഞാൽ ലഹു ബ്ലഡ് ഗൂൻ രക്തം ദുഃഖന തുപ്പുക എത്ര മാസങ്ങളോളം അദ്ദേഹം രക്തം ശർദ്ദിച്ച് കിടന്നിട്ടുണ്ടായിരുന്നു കാരണം അമ്മാതിരി അടിച്ചിട്ടുള്ള ആൾക്കാരാണ് അപ്പോൾ ഇവരെ എങ്ങാനും കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവരൊരാളോടും ദയ കാണിക്കില്ല പാവം ആ മഹങ്കുവിൻ്റെ അവസ്ഥ തന്നെയായിരിക്കും നമുക്കും ഉണ്ടാവുക അദ്ദേഹത്തിന് ഇതുപോലെ അടിച്ചതാണ് എന്നിട്ടോ മാസങ്ങളോളം ചൊര തുപ്പി കിടക്കുക ഉണ്ടായത് എന്നവൾ ഓർക്കുകയാണ് എന്തിനാ തല്ലിയത് ഇസ്ലിയത്തോ കി വേ ഭേഖാൻ നദീതി കാരണം കൂലിയില്ലാതെ പണിയെടുക്കില്ല എന്ന് പറഞ്ഞതിനാണ് അദ്ദേഹത്തിനെ തല്ലിക്കൊന്നത് ഇസ്പർ യെലോ ഊഞ്ചേ പെൻതേഹ് അതുകൊണ്ടാണ് ഇവർ ഉന്നതരാണെന്ന് പറയപ്പെടുന്നത് ഇസി കാരൺസ് യെലോ ഊഞ്ചേ കേത്തേഹ് ഊഞ്ചേ പെൻതേഹ് അതുകൊണ്ട് ഇവർ ഉന്നതരെന്ന് പറയപ്പെടുന്നു ഇത് അവൾ അവളുടെ മനസ്സിൽ അവിടെ ഇരുന്ന് പറയുന്ന കാര്യങ്ങളാണ് അവൾ ആ കിണറിൻ്റെ അടുത്തിരിക്കുന്ന സമയത്ത് അവളുടെ മനസ്സിലൂടെ വന്ന കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ ടീക്കേ തോ ബാക്കി ഇതേക്കോ കുയേപ്പർ സ്ത്രീയ പാനി ഭർണേ അതിഥി കാരണം കിണറിൻ്റെ അടുത്തേക്ക് വെള്ളം കോരാനായിട്ട് സ്ത്രീകളാണ് വന്നിട്ടുണ്ടായിരുന്നത് ഇൻമേ ബാധൂരീതി അവരാണെങ്കിലോ പരസ്പരം എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടാണ് വരുന്നത് കിണറിൻ്റെ അടുത്തേക്ക് വരുന്ന ആ സ്ത്രീകൾ എന്തൊക്കെയോ പരസ്പരം സംസാരിച്ചുകൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്
പെണ്ണുങ്ങളല്ലേ, വെറുതെ ഇരിക്കുന്ന സ്വഭാവം ഉണ്ടാവില്ല. ഫുൾ ടൈം വർത്തമാനമായിരിക്കും. വർത്തമാനം പറയാതെ അവർക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളെ കുറിച്ചല്ല പറഞ്ഞത്, നിങ്ങളെ കാലുകൂട്ടുകളാണ് കേട്ടോ മെഡിക്കൽ. നിങ്ങളാരും വായടികളോ അങ്ങനെയുള്ളവരാരുമില്ല. പൊതുവെ സമൂഹത്തിലുള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഇനി അവരെന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോക്കുക. അവർ ആരെക്കുറിച്ചോ അവരാരൊക്കെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കണതെന്നുള്ളതാണ് ഇനി പറയുന്നത്. വുഭക് അബ്ദേക്കും ഖാന ഖാനെ ചലെ, ഭക്ഷണം കഴിച്ചു പോയി. അവർ ഹുക്കും പോവുക എന്നിട്ട് ആജ്ഞാപിക്കുക. ഹുക്കും തന്നെ അഖ്യാതേന, ആജ്ഞാപിക്കുക. കി താസ പാനി പറലാവോ, ശുദ്ധമായിട്ടുള്ള വെള്ളം കൊണ്ടുപോവുക എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കലും കഴിഞ്ഞിട്ട് അവർ ഞങ്ങളോട് ആജ്ഞാപിച്ചു. ഘടകയിലെ പൈസ നീയേ, കുടത്തിന് പൈസ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് വെള്ളം കൊണ്ടുപോവുക എന്നും പറഞ്ഞിട്ട്, ശുദ്ധമായിട്ടുള്ള വെള്ളം വേണമെന്നും പറഞ്ഞിട്ട് രാത്രി നേരത്തെ വെള്ളത്തിന് വേണ്ടി അവരെ വിട്ടാക്കിയിരിക്കുകയാണ്. ഹം ലോകം കോ ആരാം സെ ബൈറ്റ് ദേക്കർ ജയ്സെ മർദോം കോ ജലനോത്തി ഹേ, എന്നിട്ട് പറയുക ഹം ലോകം കോ, ഞങ്ങളെപ്പോലുള്ളവർ ആരാം സെ ഒന്ന് വിശ്രമിക്കുക, ഒന്ന് റെസ്റ്റ് എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, ആരാം സെ ബൈറ്റ് ദേക്കർ ഒന്ന് വിശ്രമിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, ജയ്സെ മർദോം കോ പുരുഷന്മാർക്ക്, മർദ് ലോക് പുരുഷ് ലോക്ക്, ജലനോത്തി ഹേ അസൂയയാണ്, അതുകൊണ്ടാണ് അവർ പണിക്ക് വിട്ടാക്കിയിരിക്കുന്നത്. പോയി നല്ല വെള്ളം കൊണ്ടുപോവുക എന്ന് പറഞ്ഞ് ആഹാരം കഴിച്ച് വെറുതെ ഇരിക്കുന്ന നേരത്ത് ഞങ്ങളെ പണിയാൻ വിട്ടിരിക്കുക. ഞങ്ങൾക്കാണെങ്കിലോ ഒരു മിനിറ്റ് ഒന്ന് വെറുതെ ഇരിക്കാൻ പോലും സമയം കിട്ടണില്ല. അതിനോട്ട് അവർ അനുവദിക്കുന്നതും ഇല്ല എന്ന് അവരുടെ ഭർത്താക്കന്മാരെ പറഞ്ഞുകൊണ്ടാണ് അവർ വരുന്നത്. ഹാ എത്തുന്ന ഹുവാക്ക് കൽസ്യ ഉടാക്കർ ബർലത്തെ, ഈ സത്യം പറഞ്ഞാൽ അവർക്ക് കുടമെടുത്ത് വെള്ളം നിറയ്ക്കാവുന്നതേ ഉള്ളൂ. കലസിയ എന്ന് പറഞ്ഞാൽ ചെറിയ കുടത്തിനെയാണ് പറയുന്നത്. അപ്പോൾ ചെറിയൊരു കുടമെടുത്ത് വെള്ളം നിറയ്ക്കാവുന്നതൊക്കെ ഉള്ളൂ. പക്ഷേ അവരത് ചെയ്യുന്നില്ല. ആ അത്രയും പോലും അവർ ചെയ്യുന്നില്ല. അപ്പോൾ അവർ അവരുടെ ഭർത്താക്കന്മാരെ കുറിച്ച് പരസ്പരം പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഏ പരീക്ഷമേ ഏ ബാഗ്ബി ആയക അവർ ആപ്കു ഗൃഹകാരി ബി ഏ തോ ഐസ ലിഖ്നായ കി ഊ കുവേസെ പാനി ഭർണിക്കലേ ആയേ സ്ത്രീയോ കി ബീച്ച് മേ ഹോനെ വാലേ ജോ വാർത്താലാപ് വോ ആപ്തോ തയ്യാർ കർണാ ഹേ ഔർ ഉസ്കെ പേലെ ഔർക്ക് ബി ഏ ഗംഗിക്ക് ചരിത്രഗത വിശേഷത ടീക്കെ അഭി ദോ ഗൃഹകാരി മേ ആപ്കു ദിയാ ഗയാ ഹേ പേല ഗംഗിക്ക് ചരിത്രഗത വിശേഷത ലിഖ്നാ ഹേ ദൂസര ഐസ കുവേസെ പാനി ഭർണിക്കലേ ജോ സ്ത്രീയ വഹാ പേ പഹുഞ്ച ഹേ വോ സ്ത്രീയോ കി ബീച്ച് മേ ഹോനെ വാലേ വാർത്താലാപ് ठीक है. जो लोग ठीक तरह से वीडियो से गुजरेंगे ऐसे लोगों को गृह कार्य क्या क्या ये सब समझ सकते हैं, नहीं तो वो ठीक तरह से नहीं मिलेगा. इसलिए जरूर वीडियो पूरा से पूरा आप तो देखना है. ठीक है, बस हुक्म चला दिया कि तासा पानी लाओ, वरदे आज्ञा भी किया मात्र जीतू शुद्धमായിട്ട് വെള്ളം കൊണ്ടുവാന്നുള്ളത്. അവർക്ക് ഒരു ചെറിയ കുടം എടുത്ത് വെള്ളം കോരിയേ വേണ്ടുള്ളൂ. പക്ഷേ അതൊന്നും ചെയ്യാതെ അവർ വേഗം ആജ്ഞാപിക്കലും കഴിച്ചു. ഹാ ഏത്തുന്ന ഹുവാ കി കലസിയ ഉടാക്കർ പാനി പറലത്തെ, സത്യം പറഞ്ഞാൽ അവർക്ക് ചെറിയൊരു കുടം എടുത്ത് വെള്ളം നിറയ്ക്കാവുന്നതേ ഉള്ളൂ. ബസ് ഹുക്കും ചലാതിയ കി താസ പാനി ലവ്, പക്ഷേ എന്താ ചെയ്തേ, പെട്ടെന്ന് തന്നെ അവർ ഓർഡർ ചെയ്തു ശുദ്ധമായിട്ടുള്ള വെള്ളം കൊണ്ടുപോകാന്ന് പറഞ്ഞ് അവർ ഓർഡർ ചെയ്തു. ജയ്സേഹം ലൗഡിയ ഹീ തൊഹേ, കാരണം ഞങ്ങൾ അവരുടെ വേലക്കാരികളാണല്ലോ എന്ന ഭാവത്തിൽ അവർ ആജ്ഞാപിച്ചു ഞങ്ങളെ അങ്ങോട്ട് വെള്ളം കോരാനായിട്ട് വിട്ടു. വെറുതെ ഇരിക്കാൻ സമ്മതിക്കാതെ, വെറുതെ ഒന്ന് വിശ്രമിക്കാൻ പോലും അനുവദിക്കാതെ ശുദ്ധമായിട്ടുള്ള വെള്ളം കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടാക്കി. ഇവർ പരസ്പരം, സ്ത്രീകൾ പരസ്പരം ഭർത്താക്കന്മാരെ കുറ്റം പറഞ്ഞുകൊണ്ട് വരികയാണ്. തോ അവർക്ക് സ്ത്രീ ഐസക്കേത്തെ ലൗഡിയാ നഹി തോ അവർ ക്യാഹുവാത്തും, വേലക്കാരിയല്ലാതെ പിന്നെ നിങ്ങൾ ആരാ? റൊട്ടി കപ്പടാ നഹി പാത്തി, നിങ്ങൾക്ക് വേണ്ട വസ്ത്രവും ഭക്ഷണമൊക്കെ തരുന്നത് അവരല്ലേ. റൊട്ടി എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ഭക്ഷണം എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. റൊട്ടി കമാന എന്ന് പറയുക, ഭക്ഷണത്തിനുള്ള വകയുണ്ടാക്കുക എന്നുള്ള അർത്ഥത്തിൽ. ടീക്കെ ഓ സംജനായ ആപ്ലോ പ്രയോഗ് ഭാഷാ പ്രയോഗ് സംജനായ ദിസ് 5 rupees ബി ചീൻ ചപ്പട്കർ ലീഗി ലെത്തി ഹോ, കാരണം വേണ്ട പൈസ പോലും അറിയാതെ കട്ടെടുത്തിട്ട് വേണം കിട്ടാൻ. അവർ ലൗഡിയാൻ കൈസി കൊത്തിയേ, പിന്നെ എങ്ങനെ വേലക്കാരിയാവുക? കാരണം മറ്റേതാണെന്നുണ്ടെങ്കിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ കൂലി കിട്ടുന്നതാണെങ്കിൽ വേലക്കാരി എന്ന് പറയുക. ഇത് പൈസ ഒന്നും കിട്ടുന്നേയില്ല. എന്തെങ്കിലും വേണമെങ്കിൽ അതുപോലും കട്ടെടുക്കണം, അതിനുപോലും അവസരം ഇല്ല. കാരണം അതുപോലും അവർ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത്രയും ബുദ്ധിമുട്ടാണ്. ഏത്തോ ഓ സ്ത്രീയോ കെ ഭീഷ്മയോ അവനെ പോലെ വാർത്താലപ്പേ. ടീക്കെ മദ് ലജോ ദീദി, കളിയൊക്കെ ഒന്നും വേണ്ട. ജിൻബർ ആരാം കർണേക്കോ, ഒന്ന് മനസ്സ് തിറഞ്ഞ് ഒന്ന് ഇരിക്കാൻ വേണ്ടി, ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി. ജി തരസ്കറ ജാത്തായ, കാരണം മനസ്സ് ആഗ്രഹിക്കുകയാണ്, മനസ്സ് ഉഴറുകയാണ്. തരസ്കർ ജാന എന്ന് പറഞ്ഞാലും മനസ്സ് ഉഴറുക, കാരണം അതിനുവേണ്ടി വെമ്പൽ കൊള്ളുക. അതിനു പോലും ഇവിടെ അനുവദിക്കുന്നില്ല, അതിനുപോലും ഇവിടെ പറ്റുന്നില്ല. ഇത്തനാക്കാം അവർ കിസിക്ക് ഗർഭേ കരുതിയെത്തി, ഇത്രയും പണി മറ്റാരുടെയും വീട്ടിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിലോ തോ ഇസ്മേ കഹി ആരാം സെരീത്തി, എന്നാൽ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വരുന്നു. കാരണം ആ കൂലിവേല ചെയ്യേണ്ട സമയത്ത് മാത്രം പണിതാൽ മതി, കാരണം പൈസ കിട്ടുകയും ചെയ്യും, റെസ്റ്റ് എടുക്കാനും പറ്റും. കാരണം അതിൻ്റെ ഇരട്ടി പണിയാണ് വീട്ടിൽ ഉണ്ടാവുന്നത്. ഊപ്പർച്ച പോ ഏസാൻ മാനത്ത, മാത്രമല്ല അതൊരു ഉപകാരസ്മരണയായിട്ട് അവർക്ക് തോന്നുകയും ചെയ്യും. കാരണം അങ്ങനെ പണിയെടുത്തിട്ടുണ്ട്, പണിയെടുക്കാൻ ആളുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. ഇവിടെ അതൊന്നും ഇല്ല എന്ന് പെണ്ണുങ്ങൾ പരസ്പരം ഭർത്താക്കന്മാരെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. യാ കാം കറുത്തെ കറുത്തെ മറിഞ്ചാവും, ഇവിടെ പണിയെടുത്ത് മരിച്ചു പോകുന്നേ ഉണ്ടാവുള്ളൂ. പർ കിസിക്ക മുഹി
सीता नहीं होता आखोट सोष आवल मू सीता होना गुशी होना वो भाषा प्रयोग है कभी परीक्षा में शब्दार्थ पूछेंगे वो आप लोग समझना है वहाँ पे लिखना है किताब में भी लिखना है ठीक है अब एत्र पणिड़कोट सोष स्त्री परस्परम संसा तो आज केवल पाठ भाग इतना है क्योंकि पूरा सा पूरा एक साथ पढ़ा है तो आपको दिक्कत होगा इसलिए मैं बहुत छोटी भाग आपको पढ़ाते हैं जितना मैं पढ़ाए हैं वो तो ठीक तरह से आप लोग समझ कर आपका पुस्तिका में या फाइल में लिखकर मुझे भेज देना है तो और एक गृहहारी में अभी आपको देता हूँ ठाकुर का चरित्रगत विशेषता अभी तीन गृहहारी में आपको दिया है सबसे पहले ठाकुर का चरित्रगत विशेषता लिखना है दूसरा गंगी की चरित्रगत विशेषता लिखना है और तीसरा वो कुएं से पानी भरने के लिए जो स्त्रियाँ वहाँ पर पहुँच जाए इन स्त्रियों के बीच में होने वाले संभावित वार्तालाप ऐसे केवल तीन गृहकार्य लेकर आप तो जरूर मुझे भेज देना है ठीक है तो आज की कक्षा खत्म कर रहा हूँ ठीक है तो अच्छा धन्यवाद सबको और अच्छे दिन की शुभकामनाएं बाय।